It's me Shefin from MSA Malayalam. ഇന്ന് നമ്മൾ എന്താ പറയുക കട്ലറ്റിന്റെ റെസിപ്പിയാണ് ഉണ്ടാക്കാനായിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒരു ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ തത്സമയം നോട്ടിഫിക്കേഷൻ ആയിരിക്കും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാം. എന്തായാലും ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിപ്പോൾ വെജിറ്റബിൾ കട്ട്ലറ്റാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ നമുക്ക് 2 വലിയ മുളക്, പച്ചമുളക്, പിന്നെ ഒരു ഇഞ്ചി കഷ്ണം, പിന്നെ 4 അള്ളി വെളുത്തുള്ളി, പിന്നെ 1.5 വലിയ ഉള്ളി, പിന്നെ നമുക്ക് ഒരു ബീട്രൂട്ട്, ഒരു ക്യാരറ്റ്, പിന്നെ 4 വലുത്. ഇത് നിങ്ങളെ ഇഷ്ടമാണ്, വലിയതോ ചെറുതായിട്ട് അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചെടുക്കാം. പിന്നെ നമ്മൾ 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് എടുത്തു, പിന്നെ ഗരം മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ഉരുളൻകിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കാം. തൊലി കളഞ്ഞ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതൊന്ന് നമ്മുടെ പൊട്ടാറ്റോ വിസിലടിക്കാനായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ 2 വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി 3ാമത്തെ ലാസ്റ്റത്തെ വിസിലാണിത്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ പൊടിക്കാനായിട്ട് വെക്കാണ്. ഇപ്പോൾ നമ്മൾ ആ 4 ബ്രെഡും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഇഞ്ചി, മുളക്, പിന്നെ വെളുത്തുള്ളി ഇതും കൂടി ഒന്ന് പൊടിച്ചെടുക്കണം, അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, നമ്മളുടെ ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ 1.5 ഉള്ളി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ അരച്ചെടുത്ത ഇതാണ്. മുളക്, വലിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതുകൂടി അരച്ചെടുത്താണിത്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് പോവാം. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിപ്പോൾ കട്ലറ്റിൻ്റെ മസാല ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് മൂത്ത് ഇപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഉള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പ് കൂടാനും ഉപ്പ് കുറയാനായിട്ട് പാടില്ല. അപ്പോൾ നമുക്ക് എല്ലായിടത്തും നല്ലവണ്ണം ഇളക്കണം. അപ്പോൾ നന്നായിട്ട് വാടി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നമ്മളുടെ ബീട്രൂട്ടും കൂടി ഒന്ന് ഒഴിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി തന്നെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ച് വെച്ച ആ പൊട്ടാറ്റോ ഒന്ന് ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഷേപ്പാക്കി മാറ്റണം. നമ്മളുടെ കയ്യിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തന്നെ ആക്കി മാറ്റാം. ഇപ്പോൾ ഞാനൊന്ന് ചൂടാറാൻ വേണ്ടി കാത്തിക്കാണ്. എന്നിട്ട് ഷേപ്പാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇതുപോലെ നമ്മൾ പാത്രത്തിലെടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടാവല്ലോ, അതേപോലെ ആക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ കൊട്ടിയാൽ തന്നെ മതി. ഞാനിപ്പോൾ കൊട്ടുന്നില്ല. ഇപ്പോൾ ഞാൻ 5 ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിപ്പോൾ ഇത്രയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു 5 എടുത്ത് വീഡിയോയിൽ എടുത്തിട്ട് പിന്നെ ഞാൻ വീഡിയോ കട്ട് ചെയ്തതിൻ്റെ ശേഷം എടുക്കാമെന്നാണ്. പിന്നെ ഞാൻ ഇപ്പോൾ കുറേ എടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ കൊള്ളാത്തതുകൊണ്ടാണ് ഞാൻ ഈ പാത്രത്തിൽ ആഡ് ചെയ്യായിരുന്നത്. ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കുന്ന ആ രീതി നോക്കാം. ഇനി നമുക്ക് മൈദയിൽ അല്പം വെള്ളം ചേർത്ത് ഇത് മിക്സ് ചെയ്തതാണ്. ഇപ്പോൾ ഞാൻ മിക്സ് ചെയ്ത ക്ലിപ്പ് ഞാൻ എടുത്ത് വെച്ചിരുന്നു, പക്ഷെ അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പരുവത്തിലാക്കി എടുത്താൽ മതി. ഇനി ഞാൻ അതൊന്ന് ഇത്തിരിയൊക്കെ നമ്മൾ എന്താ പറയുക എടുത്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ബോളാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ബ്രെഡിൻ്റെ പൊടിയിൽ നമുക്ക് എടുത്തിടാം. ഇനി നമുക്ക് ഇത് ഇവിടെ പാത്രത്തിലാക്കാം. ഞാൻ ഇപ്പോൾ 2 ഓൾറെഡി ചെയ്തിട്ടുള്ളത്. ഇനി ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ പൊരിക്കുന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ പൊരിച്ചെടുക്കുകയാണ്. ഓയിലൊക്കെ ഒഴിച്ചത് ഞാൻ ക്ലിപ്പ് എടുത്തിരുന്നു, പക്ഷേ മിസ്സായതെന്ന് അറിയില്ല. ജസ്റ്റ് ഒന്ന് നെരിഞ്ഞെടുത്താൽ തന്നെ മതി. നമ്മളുടെ വെജിറ്റബിളൊക്കെ ഓൾറെഡി വെന്തതാണല്ലോ അല്ലേ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഇട്ട് എടുക്കാം. എനിക്കങ്ങനെ ഉണ്ടാകാനൊന്നും അറിയില്ല, എന്നാലും ഒന്ന് ഇട്ട് നോക്കാം. അപ്പോൾ നമ്മളുടെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ തിന്നാനൊന്നും പറ്റില്ലല്ലോ, നമ്മളെപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് കമൻ്റായിട്ട് അറിയിക്കാം. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഇറ്റ്സ് മീ ഷിപ്പിൻ സൈനിങ് ഔട്ട്.